എന്നെ സംബന്ധിച്ച് ശരിക്കും ഇതൊരു ലോങ് ജേണി ആയിരുന്നു. സെന്റ് രജിസ്ട്രേഷൻ ഫൈനൽ പാർട്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഫോർ ദിസ് അടിപൊളി സപ്പോർട്ട്. ആൻഡ് സെന്റ് രജിസ്ട്രേഷൻ ഫൈനൽ പാർട്ടിലെ നമ്മുടെ വണ്ടിയുടെ ലോഞ്ചാണ്. എന്തായാലും ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇതെനിക്കൊരു മോട്ടിവേഷൻ കൂടിയാണ് കേട്ടോ. ഉടനെ തന്നെ നമ്മൾ നെക്സ്റ്റ് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകും. ഒന്ന് മിസ്സാവാതിരിക്കാൻ നമ്മുടെ പേജ് വേഗം തന്നെ ഫോളോ ചെയ്ത് വെച്ചു. ടു ബി ഹോണസ്റ്റ്, ഓൾ ക്രെഡിറ്റ് ഗോസ് ടു മിസ്റ്റർ ക്ലീൻ. ഈ ഒരു കണ്ടീഷനിൽ കിടന്ന ഈ വണ്ടിയാണ് അവർ അത്രയും അടിപൊളിയാക്കി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അധികം പറഞ്ഞ് ബോർ എടുപ്പിക്കുന്നില്ല. വണ്ടിയുടെ ടോട്ടൽ കോസ്റ്റ് ഉള്ള ഒരു വീഡിയോ ഉടനെ പോസ്റ്റ് ചെയ്യാം. അതുപോലെ എന്തൊക്കെ ഫിറ്റിംഗ്സ് ആണ് ചെയ്യുന്നുള്ളത് ഞാൻ പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ വണ്ടി ഉണ്ട് എന്താ അഭിപ്രായമാണെങ്കിലും ജസ്റ്റ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ എത്ര മോശം കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് വിശ്വസിച്ച് മിസ്റ്റർ ക്ലീൻ ലയിപ്പിക്കാം. അതിന്റെ ഒരു ഉദാഹരണമാണ് എന്റെ വണ്ടി. അപ്പൊ നമുക്ക് ലോഞ്ച് ചെയ്താലോ. കണ്ണില് പാടി കവല്